ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ക്വാറന്റൈൻ ടീച്ചർ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പുതിയ ചാപ്റ്ററുമായിട്ടാണ്, പുതിയ വീഡിയോ ആയിട്ടാണ്. പ്ലസ് ടു സുവോളജി സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്ന ചാപ്റ്ററുമായിട്ടാണ് ഞാൻ ഓടി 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 വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഓരോന്നോട്ട് പാർട്ട് പാർട്ടായിട്ടിടാം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടു നോക്കൂ. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും, അതുപോലെ തന്നെ ബെലൈക്കണോ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും. ഈസിയായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. So what is human reproduction? Human reproduction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ദ എബിലിറ്റി ഓഫ് ദ ഹ്യൂമൻ ബീങ്സ് ടു പ്രൊഡ്യൂസ് യങ് വൺസ് സിമിലർ ടു ദംസെൽസ്, അതായത് അവരെ പോലെ തന്നെ ഇരിക്കുന്ന യങ് വൺസിനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റിനെയാണ് നമ്മൾ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട് ഹ്യൂമൻസ് ആർ സെക്ഷലി റീപ്രൊഡ്യൂസിംഗ് ഓർഗാനിസം. അത് എന്താണെന്ന് ഞാൻ ഈ സെക്ഷലി റീപ്രൊഡക്റ്റീവ് ഓർഗാനിസം എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ റീപ്രൊഡക്ഷൻ ഇൻ ഓർഗാനിസം പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്താണ്? അതായത് ഒരു മെയിൽ ഗമീറ്റ് വേണം, ഒരു ഫീമെയിൽ ഗമീറ്റ് വേണം, ഇവർ രണ്ടുപേരും കൂടി ഫ്യൂസ് ചെയ്ത് യങ് വൺ ഫോം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനാണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു മെയിൽ ഗമീറ്റ് ഉണ്ട്, ഫീമെയിൽ ഗമീറ്റ് ഉണ്ട്, ഇവർ ഫ്യൂസ് ചെയ്തിട്ടാണ് ഒരു ബേബി ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് വിവി പാരസ് ആണ്. വിവി പാരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ അതും പറഞ്ഞു തന്നു. ഒവി പാരസ് എന്ന് പറയുന്നതുണ്ട്, വിവി പാരസ് എന്ന് പറയുന്നുണ്ട്. ഒവി പാരസ് എന്ന് പറയുന്നത് എഗ്ഗ് ലേ ചെയ്ത് അത് ഹാച്ച് ചെയ്തിട്ടാണ് ഒരു ബേബി ഉണ്ടാകുന്നത്. വിവി പാരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യങ് വൺസിനെ ബർത്ത് കൊടുക്കുകയാണ്, അതായത് അമ്മയുടെ ബോഡിയിൽ തന്നെ ഉണ്ടായിരുന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഡെലിവറി ചെയ്യുന്ന ആ ഒരു പ്രോസസ്, അതല്ല ഒരു പ്രോസസ്സല്ല, അതിനെയാണ് ആ ഗ്രൂപ്പിനെയാണ് വിവി പാരസ് ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ NCERT-യിലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതിൽ ഞാൻ കണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലോട്ട് മെയിൻ ആയിട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി അറിയാനുണ്ട്. അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലില്ല. അപ്പോൾ അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഫസ്റ്റ് എന്ന് പറയുന്നത് പ്രൈമറി സെക്സ് ഓർഗൻസ് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം, സെക്കൻഡറി സെക്സ് ഓർഗൻസ് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം. സോ വാട്ട് ഈസ് പ്രൈമറി സെക്സ് ഓർഗൻസ്? പ്രൈമറി സെക്സ് ഓർഗൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ സെക്സ് ഓർഗൻസ് വിച്ച് പ്രൊഡ്യൂസ് സെക്സ് സെൽസ് ആൻഡ് സെക്രീറ്റ് സെക്സ് ഹോർമോൺസ് ആർ കോൾഡ് പ്രൈമറി സെക്സ് ഓർഗൻസ്. അതായത് ഇപ്പോൾ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ അവർ സെക്സ് സെൽസും പ്രൊഡ്യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഓർഗൻസിനെയാണ് നമ്മൾ പ്രൈമറി സെക്സ് ഓർഗൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൽസിലാണെങ്കിൽ പ്രൈമറി സെക്സ് ഓർഗൻ എന്ന് പറയുന്നത് ടെസ്റ്റിസ് ആണ്, ഫീമെയിൽസിലാണെങ്കിൽ ഓവറീസ് ആണ്. അപ്പോൾ ഈ ടെസ്റ്റിസിന്റെ ഓവറീസിന്റെ ഫംഗ്ഷനും ഗ്രോത്തും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് കുറച്ച് സ്പെസിഫിക് ഹോർമോൺസുകളാണ് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യിപ്പിക്കുന്നത്. ഈ ഹോർമോൺസിനെ പറയുന്ന പേരാണ് ഗൊണാഡോട്രോപിൻസ്. ഈ ഗൊണാഡോട്രോപിൻസിനകത്ത് മെയിനായിട്ട് രണ്ട് ഹോർമോൺസുകളുണ്ട്. അവരാണ് ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ്, അതുപോലെ ല്യൂട്ടണൈസിംഗ് ഹോർമോൺസ്. ഇങ്ങനെ രണ്ട് ഹോർമോൺസ് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവരെ മെയിൻറ്റെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്, ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പ്രൈമറി സെക്സ് ഓർഗൻസ് കഴിഞ്ഞു. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെക്കൻഡറി സെക്സ് ഓർഗൻസ്. സെക്കൻഡറി സെക്സ് ഓർഗൻസ് എന്ന് പറയുന്നത് ദ സെക്സ് ഓർഗൻസ് വിച്ച് ഡു നോട്ട് പ്രൊഡ്യൂസ് ഗമീറ്റ്സ് ബട്ട് പ്രൊഡ്യൂസ് സെക്സ് ഹോർമോൺസ്. അതായത് അവർ സെക്സ് സെൽസോ ഗമീറ്റ്സോ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പക്ഷെ അവരെന്ത് ചെയ്യുന്നു? ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ആ ആൾക്കാരെ പറയുന്ന പേരാണ് സെക്കൻഡറി സെക്സ് ഓർഗൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സെക്കൻഡറി സെക്സ് ഓർഗൻസിന്റെ എക്സാമ്പിൾ എന്നല്ല ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. മെയിൽസിലാണെങ്കിൽ സെക്കൻഡറി സെക്സ് ഓർഗൻസ് എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ്, അതുപോലെ തന്നെ സെമൈനൽ വെസിക്കിൾസ്, വാസ് ഡിഫറൻസ് ആൻഡ് പെനിസ്. അതുപോലെ ഫീമെയിൽസിലാണെങ്കിൽ മാമറി ഗ്ലാൻസ്, യൂട്രസ്, വെജൈന ആൻഡ് ഫെലോപ്പിയൻ ട്യൂബ്സ്. ഇത്രയും ആൾക്കാരാണ് സെക്കൻഡറി സെക്സ് ഓർഗൻസിനകത്ത് വരുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻറ്റെയിൻസ്, അപ്പം നമ്മൾ നേരത്തെ പ്രൈമറി സെക്സ് ഓർഗൻസ് പഠിച്ചു, അതിനകത്ത് ഈ പ്രൈമറി സെക്സ് ഓർഗൻസിന്റെ ഫംഗ്ഷൻസും അവരുടെ ഗ്രോത്തും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? ഗോണാഡോട്രോപിൻസ് ആണ് ഞാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ആരാണ് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? സെക്കൻഡറി സെക്സ് ഓർഗൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? ഈ ഓവറിയും ടെസ്റ്റിസും, അതായത് പ്രൈമറി സെക്സ് ഓർഗൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് സെക്കൻഡറി സെക്സ് ഓർഗൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നതും. മനസ്സിലായല്ലോ? മനസ്സിലാകണം, മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ സെക്കൻഡറി സെക്സ് ഓർഗൻസ് ഡെവലപ്പ് ചെയ്യുന്നത് അഡലസൻസ് പീരീഡ് എത്തിയതിനു ശേഷമാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി അടുത്ത് പോകാനുള്ള നമ്മുടെ ചാപ്റ്ററിലോട്ട് പോകുകയാണ്. വാട്ട് ആർ ദ ഇവന്റ്സ് ഇൻ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ? അത് നമ്മൾ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എടുക്കുകയാണെങ്കിൽ ഓരോ ഇവന്റ്സ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ആ ഇവന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷനാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഗ്യാമീറ്റോജെനസിസ്. ഗ്യാമീറ്റോജെനസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഫോർമേഷൻ ഓഫ് ഗമീറ്റ്സ്. മെയിൽ ആണെങ്കിൽ സ്പേം ഫോർമേഷൻ, ഫീമെയിൽ ആണെങ്കിൽ ഓവം ഫോർമേഷൻ. അതാണ് ഗ്യാമീറ്റോജെനസിസ് എന്ന് പറയുന്നത്. സോ ഗമീറ്റ്സ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇനി സ്പേമും ഓവം കൂടി മീറ്റ് ചെയ്യണം. അതിനെ പറയുന്ന ആ ഒരു പ്രോസസ്സാണ് ഇൻസെമിനേഷൻ, അതായത് ദ ട്രാൻസ്ഫർ ഓഫ് സ്പേംസ് ഇൻ ടു ദ ഫീമെയിൽ ജനേറ്റൽ ട്രാക്ട്. ദാറ്റ് ഈസ് കോൾഡ് ഇൻസെമിനേഷൻ.
സോ ഇപ്പൊ എന്താ എന്താ ഈ സ്പേമും ഓവവും ഒരുമിച്ച് വന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് ഇവന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫെർട്ടിലൈസേഷൻ. ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂഷൻ ഓഫ് മെയിൽ ആൻഡ് ഫീമെയിൽ ഗമീറ്റ്സ് ലീഡിംഗ് ടു ദ ഫോർമേഷൻ ഓഫ് സൈഗോട്ട്. സൈഗോട്ട് ഫോം ചെയ്തു. അപ്പൊ ഈ സൈഗോട്ട് ഫോം ചെയ്ത് എന്ത് ചെയ്യും? പിന്നെ അവിടെ ഇരുന്നത് സെൽസ് ഡിവൈഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സ്റ്റേജ്, അതായത് ബ്ലാസ്റ്റോസിസ്റ്റ് ഫോം ചെയ്യുന്ന ഒരു സ്റ്റേജ് എത്തും. അതിനെ പറയുന്ന പേരാണ് ബ്ലാസ്റ്റുലേഷൻ. അത് ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടില്ല, ബ്ലാസ്റ്റുലേഷൻ. ഈ ബ്ലാസ്റ്റുല ഫോം ചെയ്ത്, ബ്ലാസ്റ്റോസിസ്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? മൂവ് ചെയ്ത് മൂവ് ചെയ്ത് യൂട്രൈൻ വാളിലോട്ട് പോകും. ഫെലോപ്യൻ ട്യൂബിൽ നിന്ന് യൂട്രൈൻ വാളിലോട്ട് പോയിട്ട് യൂട്രൈൻ വാളിന്റെ എൻഡോമെട്രിയത്തിൽ പോയി ചെന്ന് അറ്റാച്ച് ചെയ്യും. ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? ഇംപ്ലാന്റേഷൻ. അതാണ് അറ്റാച്ച്മെന്റ് ഓഫ് ബ്ലാസ്റ്റോസിസ് ടു ദ യൂട്രൈൻ വാൾ ഫോർ നറിഷ്മെന്റ്. ദാറ്റ് ഈസ് കോൾഡ് ഇംപ്ലാന്റേഷൻ. അപ്പൊ ഇംപ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെയാണ് ഫുൾ ഡെവലപ്മെന്റ്സ് നടക്കുന്നത്. അതായത് ടേം ആകുന്ന ആ ബേബി ഫോം ഫുള്ളായിട്ട് ഫോം ചെയ്യുന്നത് വരെ അതവിടെയാണ് ഡെവലപ്മെന്റ്സ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇവന്റിനെ പറയുന്ന പേരെന്താണ്? ജെസ്റ്റേഷൻ. അതായത് ഡെവലപ്മെന്റ് ഫുൾ നടക്കുന്നതെല്ലാം അവിടെയാണ്. അത് കഴിഞ്ഞ ശേഷം ബേബി ഫുൾ ഫോം ചെയ്തു, അത് കഴിഞ്ഞ് പുറത്തു വരാനുള്ള സമയമായി. ആ പ്രോസസ്, ആ ഇവന്റിനെ പറയുന്ന പേരെന്താണ്? പാർച്ചുറേഷൻ. അപ്പൊ ഇത്രയാണ് റീപ്രൊഡക്ഷൻ, ഹ്യൂമൻ റീപ്രൊഡക്ഷന്റെ ഇവന്റ്സ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? ഗാമീറ്റോജെനസിസ്, ഇൻസിമിനേഷൻ, ഫെർട്ടിലൈസേഷൻ, അതുപോലെ പറയുന്ന ബ്ലാസ്റ്റുലേഷൻ, ഇംപ്ലാന്റേഷൻ, ജെസ്റ്റേഷൻ, പാർച്ചുറേഷൻ. ഇത്രയുമാണ് അതിനകത്തുള്ള ഇവന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇവന്റ്സിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതൊക്കെ ഹോർമോൺസും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ ഈ ഹോർമോൺസ് എവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഞാൻ ഇപ്പൊ LHന്റെ കാര്യം പറഞ്ഞു, FSHന്റെ കാര്യം പറഞ്ഞു, അവരൊക്കെ കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു. ഓക്കെ, ഇവരൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഇവരൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആന്റീരിയർ പിറ്റ്യൂട്ടറിയിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെസ്റ്റിസും ഓവറിയും ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവരും വരുന്നത് എങ്ങനെയാണ്? ഗൊണാഡ്സിൽ നിന്നാണ് വരുന്നത്. അതായത് ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോർമോൺസ് എല്ലാം വരുന്നത്, ഹോർമോൺസ് എല്ലാം സെക്രീറ്റ് ചെയ്യുന്നത് ആന്റീരിയർ പിറ്റ്യൂട്ടറിയിൽ നിന്നും അതുപോലെ ഗൊണാഡ്സിൽ നിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇനി ഇത്രത്തോടെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ തീർന്നു കേട്ടോ. ഇനി ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ മെയിൽ ഫീമെയിൽസിലാണെങ്കിലും അറൌണ്ട് 50 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേനും ഓവം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യും, സീസ് ചെയ്യും. അപ്പൊ ആ ഒരു ടൈമിൽ ആ കണ്ടീഷനെ പറയുന്ന പേരെന്താണ്? മെനോപോസ്. അപ്പോ മെനോപോസ് എന്നാണ് അതിന് പറയുന്ന പേര്. സോ പക്ഷെ മെയിലിനാണെങ്കിൽ അവരിപ്പോ ഓൾഡ് ഏജ് ആയപ്പോലും അവരുടെ സെമൻ സ്പേം പ്രൊഡക്ഷൻ ഒരിക്കലും സ്റ്റോപ്പ് ആകുന്നില്ല. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മുടെ NCERT ലാസ്റ്റ് സെന്റൻസ് ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു. അപ്പോ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, ഇൻട്രൊഡക്ഷൻ ക്ലാസ്. കുഴപ്പമൊന്നുമില്ലാന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കമന്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം യുവർ ക്വാറന്റൈൻ ടീച്ചർ, ഫേസ്ബുക്ക് യുവർ ക്വാറന്റൈൻ ടീച്ചർ. അപ്പൊ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. അപ്പോ അതിന് മുൻപ് ബൈക്ക് അടുത്ത വീഡിയോ ആയിട്ട്